ഗൈസ് നമ്മുടെ കിറ്റനെ നോക്കി നോക്കിയാൽ എന്ത് ക്യൂട്ടാന്ന് നോക്കിയല്ല. നല്ല ഡാർക്ക് കാലിക്കോ ആണ് കേട്ടോ. അടിപൊളി കിറ്റനാണ്. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ക്യൂട്ടായിട്ടുള്ള സുന്ദരി കുട്ടിയാണ് കേട്ടോ. എന്തിനൊക്കെ അറിയണേ? അയ്യോ പാവം, അമ്മേനെ കാണണ്ടാവുന്നുണ്ടല്ലേ. അമ്മേ അമ്മോ, എനിക്ക് നല്ലൊരു മാന്ത് കിട്ടിട്ടാ. നല്ലൊരു മാന്ത് എനിക്ക് കിട്ടി. നീയാണ് എന്നെ ആദ്യമായിട്ട് മാന്തിയെ പൂച്ചേട്ടാ. അല്ല, മുമ്പ് കിറ്റൻ ഫാക്ടറിയിലും ഒരു മാന്ത് കിട്ടിയിട്ടുണ്ട്. കുറുമ്പ് കാണിക്കണ നീ? തല്ലൂല്ലേ? കുറുമ്പ് കാണിക്കണ്ടേ നീ? അപ്പം നമ്മുടെ കിറ്റൻസിനെ നോക്കി നോക്കിയാൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കിറ്റൻസ് ആണ് കേട്ടോ. നമ്മുടെ കാലിക്കോനൊക്കെ നോക്കി നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കാലിക്കോയാണ്. നമ്മുടെ ഡാർക്ക് കാലിക്കോ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ഇവിടുത്തെ ബെസ്റ്റ് സ്റ്റഡ് മെയിലിനെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യിപ്പിച്ച് ഇറങ്ങിയിരിക്കുന്ന കുട്ടികളാണ്. പിന്നെ നമ്മുടെ ലൈറ്റ് കാലിക്കോ, അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ നല്ല ഗോൾഡൻ ക്യാറ്റ് നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. ഇതൊരുപാട് പേരിങ്ങനെ ചോദിച്ച് ഇങ്ങനെ മേടിക്കുന്ന കളറാണല്ലോ, ഗോൾഡൻ കളറ്. ഇത് ഫീമെയിലാണോ മെയിലാണോ? മെയിൽ ക്യാറ്റ് ആണല്ലേ. അതിന്റെ ഒരു ഭംഗി ഉണ്ടല്ലോ എപ്പോഴും. ഇതിന് എന്ത് റേറ്റിന് കിട്ടിയാലും ചേച്ചി കൊടുക്കും? ഇതിനെ മെയിൽസിന് എപ്പോഴും റേറ്റ് കുറവായിരിക്കും അല്ലേ? പിന്നെ ഇതേ നമ്മുടെ സുന്ദരി ബാബുകൾ ഇത് വേറെ ഇവിടെ ഉണ്ട് കേട്ടാ. 4 ദിവസത്തെ കുഞ്ഞുങ്ങളുണ്ട് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണേ. കണ്ണ് തുറന്നിട്ടില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അത്രയും ക്യൂട്ടാണ് കേട്ടാ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കാറ്റാണ്. കൂടുതൽ ഇങ്ങനത്തെ കളറിൽ ഡോളൊക്കെ എന്നെ ഇറങ്ങാന്നുണ്ടല്ലോ. ഡിയേ സുന്ദരി പുച്ചേ, ഇതിന്റെ കണ്ണൊക്കെ ഒരു ബ്രൗൺ കളർ ഞാൻ തോന്നല്ലേ. നല്ല അടിപൊളി സുന്ദരി കാറ്റാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇത് രസം നോക്കിയാൽ അതിനായിട്ടോ ചേച്ചി. ഹലോ ഗൈസ്, എല്ലാവർക്കും പെട്സിയുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള വെള്ളാങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെള്ളാങ്ങല്ലൂരുള്ള നമ്മുടെ റുക്സാനത്തയുടെ വീഡിയോ എടുക്കാനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് പേർഷ്യൻ കാറ്റ് ആണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേർഷ്യൻ കാറ്റ്സും അതിൻ്റെ ഒരുപാട് കിറ്റൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിൽ കിറ്റൻസിനെ നമ്മുടെ ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യാനായിട്ടായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പം എന്തായാലും നേരെ കൂടുതൽ കാഴ്ചകൾക്കായിട്ട് നമുക്ക് നേരെ റുക്സാനയുടെ ഫാമിലേക്ക് കിടക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ റുക്സാന ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചിയുടെ ഫാമും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കാണുന്ന. ഒരുപാട് പേർഷ്യൻ കാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ റുക്സാന ചേച്ചിയുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാം. ചേച്ചി നമ്മുടെ ഷോയിലേക്ക് സ്വാഗതം കേട്ടോ. ചേച്ചി നമ്മുടെ ഈ സ്ഥലം ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ, നമ്മുടെ ഈ പേർഷ്യൻ കാറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം തൃശ്ശൂർ ജില്ലയില് വെള്ളാങ്കല്ലൂര് പട്ടേപ്പാട് എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ? നമ്മൾ പട്ടേപ്പാടത്ത് മുമ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി നമുക്ക് ഇവിടെ ഏകദേശം എത്ര പേർഷ്യൻ കാറ്റ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്? ഏതൊക്കെ മോഡൽസ് ചെയ്യുന്നുണ്ട് ചേച്ചി? നമ്മള് ഡോള്, സെമി പഞ്ച്, എക്സ്ട്രീം എല്ലാം ചെയ്യുന്നുണ്ട്. ഏകദേശം എത്ര കാറ്റ്സ് ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഫാമിലുണ്ട്? 25 കാറ്റ്സോളം ഉണ്ട് അല്ലേ? കിറ്റൻസും ഉണ്ടല്ലോ. അപ്പൊ ഒരുപാട് കാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം അത്രയധികം കിറ്റൻസിനെ വളരെ ലോ റേറ്റിൽ മെയിലും ഫീമെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കാനായിട്ടുണ്ട്. നിങ്ങൾക്ക് വന്ന് കണ്ട് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റാവുന്ന ഒരുപാട് കിറ്റൻസ്, അഡൽട്ട് സ്റ്റേജിലുള്ള കിറ്റൻസും അതുപോലെ തന്നെ നോർമൽ സെമി അഡൽട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ചേച്ചിയുടെ തന്നെ വലിയൊരു അടിപൊളി കാറ്റ് ഇരിക്കുന്നുണ്ട്. ഇവനെ തന്നെ നമുക്ക് ഇൻട്രോയിൽ സ്റ്റാർട്ട് ചെയ്യാലോ ചേച്ചി? ഇവന്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ. മിലോ. മിലോ മിലോ ആളിത്തിരി കുറുമ്പനാന്നോണ്. സ്റ്റഡ് മെയിലാന്നോണ്ടല്ലോ ആള്. ഓക്കെ ഓക്കെ. ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ ഏതായിരുന്നു? ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലേ? ഇത് എക്സ്ട്രീം ആണെന്നുണ്ടല്ലോ. ഇത് നമ്മളെ ഇതിന്റെ ഫേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടതിന് അറിയാട്ടെ. എക്സ്ട്രീം കാറ്റാണ്. നല്ല ഉണ്ടപ്പൻ കാറ്റാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്നതിൽ വെച്ചിട്ട് എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട കാറ്റ് ഇതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞത് ഈ സംഭവത്തിന് തന്നെ ആദ്യം തന്നെ എടുത്തോളാനായിട്ട് പറഞ്ഞത്. പിന്നെ ഏകദേശം എത്ര വയസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ചേച്ചി? 1 വയസ്സല്ലേ? നല്ല റിസൾട്ട് തരുന്ന മെയിലാണോ ഇത്? സ്റ്റഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ ചേച്ചി? നമ്മളിവിടെ സ്റ്റഡ് സർവീസ് ഒക്കെ അവൈലബിൾ ആണോ? നമ്മുടെ ഈ പുറത്തുനിന്ന് വരുന്ന കാറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ സ്റ്റഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. 3000 അല്ലേ? ഓക്കെ ഓക്കെ. നമുക്കപ്പോൾ ഓരോരോ കാറ്റ്സിനെ ആയിട്ട് നമുക്ക് കണ്ടു തുടങ്ങിയാലോ? നമുക്ക് അധികം സമയം ചെലവാക്കാതെ നമുക്കുള്ള കിറ്റൻസിനും കാര്യങ്ങളും ചേച്ചി വളർത്തുന്ന രീതി കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ ചേച്ചി അതിനെ നമ്മുടെ കൂട്ടി കിട്ടോ? അപ്പൊ ഇത് ബാക്കിലും ഇത്ര കൂടുതലുള്ള ചെറിയൊരു സെറ്റപ്പാണ്. പക്ഷെ എങ്കിൽ പോലും കുറെ അധികം കാറ്റ്സ് നമുക്ക് ഇവിടെ കാണാനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവരെയും തുടങ്ങിയാലോ ചേച്ചി? ഈ മോളിത്തെ കാറ്റ്സിന് തന്നെ തുടങ്ങാം. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചേച്ചി നമ്മുടെ ഇതിൽ പറഞ്ഞോളൂ കേട്ടാ. സെമി പഞ്ചാണല്ലേ? ഫീമെയിൽസ് ആണല്ലേ? ഫീമെയിൽസിനും മെയിൽസിനും സെപ്പറേറ്റ് പ്രൈസ് ആയിരിക്കും അല്ലേ? ഓക്കെ. ഇത് ഏതാ കളർ? ഏതാന്ന്? റഷ്യൻ ബ്ലൂ കളർ ആണല്ലേ? ലൈറ്റ് അല്ലേ? ചില റഷ്യൻസിന് ഈ പറഞ്ഞ പോലെ ഭയങ്കര ഗ്രേ കളറും കാര്യങ്ങളൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇത് എത്ര മാസം എത്തിയതാ?
ഇതിപ്പോ ഒരു 3 മാസത്തെ ഫീമെയിലാണ്. 3 മാസത്തെ ഫീമെയിൽ ആണ്. എത്ര റേറ്റ് പറയുന്നത് ചേച്ചിന്? 7000. ഫീമെയിൽ ആണ്. 7000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഫീമെയിലിനെ മേടിക്കാൻ പറ്റൂട്ടോ. 3 മാസം എത്തിയത്. ഒരു 3 മാസത്തെ കാറ്ററിംഗ് ഒരു ഹീറ്റിംഗ് സ്റ്റേജ് ഒക്കെ എത്തണമെങ്കിൽ ഏകദേശം എത്ര നാൾ പിടിക്കും? ഒരു 9 മാസത്തെ ഹീറ്റ് കാണിക്കും അല്ലേ? അടുത്തതിനെ നിർത്തി ചേച്ചി. എന്റെ ഫേവറേറ്റ് കളർ വരുന്നുണ്ട് കേട്ടോ, ഗോൾഡൻ കാറ്റ് ആണ്. ഇത് ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ മേടിക്കുന്ന കളറാണല്ലോ ഗോൾഡൻ കളർ. ഇത് ഫീമെയിൽ ആണോ മെയിൽ ആണോ? മെയിൽ കാറ്റ് ആണല്ലേ. അതിന്റെ ഒരു ഭംഗി ഉണ്ടല്ലോ എപ്പോഴും. ഇതിന് എന്ത് റേറ്റിന് കിട്ടിയാലും ചേച്ചി കൊടുക്കും? ഇതിനെ മെയിൽസിന് എപ്പോഴും റേറ്റ് കുറവായിരിക്കും അല്ലേ? പറയണല്ലേ? ഓക്കെ. നമ്മൾ പരമാവധി അഡ്ജസ്റ്റ്മെന്റിൽ ചേച്ചി നിങ്ങൾക്ക് തരും. നമ്മള് വീഡിയോയിൽ പറയുന്നതിനേക്കാളും എന്തെങ്കിലുമൊക്കെ കുറച്ച് ചേച്ചി കുറച്ച് അത്യാവശ്യം അല്ല ഇനി എടുക്കാനുണ്ട്, അടക്കല്ലേ. അപ്പൊ ഇനിയും കാറ്റ്സിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. എല്ലാ കാറ്റിനും നമ്മൾ കാണിച്ചിട്ട് കൊടുത്ത് പോകണല്ലോ. അതെ. അപ്പൊ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മള് നേരത്തെ എടുത്തോന്റെ കുഞ്ഞെങ്ങനെയാണോ അത്? അതിന്റെ അല്ല അല്ലേ? അവന്റെ ആയിട്ടില്ല അല്ലേ? ഇത് ഫീമെയിൽ ആണെന്ന് തോന്നണേ. ഫീമെയിൽ ആണല്ലോ. ചേച്ചി ഒന്ന് പൊന്തിച്ചാണ് ചെയ്യുന്നത്. ഇതേ കണ്ട, നല്ല അത്യാവശ്യം നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ഇത് ഏത് ഫേസും കാര്യങ്ങളൊക്കെ വരുന്നത്? ഇപ്പൊ നമ്മളെടുത്തൊക്കെ സെമി പഞ്ച് അല്ലേ? സെമി പഞ്ച് ആണല്ലോ. ഒരാളും കൂടി എടുക്കാണ്ടെന്ന് തോന്നുന്നു. ബ്ലാക്ക് ഉണ്ട് കേട്ടാ. ബ്ലാക്കിന് ഞാൻ ഇവിടെ വന്ന് കാണിക്കാം. നമ്മുടെ ഒരു ബ്ലാക്ക് കാറ്റും കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ട് ഓരോരുത്തർക്ക് അവർക്ക് ഇപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഒരേ ഹെയർ ക്വാളിറ്റി ഫീൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കോ? ഇപ്പൊ ചിലവർക്ക് ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഗോൾഡിന് ഹെയർ കൂടുതലാണ്, എന്നാൽ നമ്മളിപ്പോ ഗ്രാന നോക്കുന്ന സമയത്ത് ഹെയർ കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രൈസ് അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കില്ലേ? ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ചോദിച്ചു വാങ്ങണം. അതന്നെ. നിങ്ങൾ ഒരിക്കലും നമ്മുടെ ചേച്ചി നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് വന്ന് കണ്ട് എടുക്കാൻ സാഹചര്യം ഉള്ളവരാണെങ്കിൽ വന്ന് കണ്ട് തന്നെ എടുക്കണല്ലോ ചേച്ചി. നിങ്ങൾക്ക് ഇവിടുന്ന് അതന്നെ രോഗങ്ങളൊന്നും ഇല്ല. പിന്നെ വളരെ നീറ്റായിട്ടുള്ള കാറ്റാണ്, വളരെ നീറ്റായിട്ടുള്ള ഫാമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തി. പൂച്ച വളരെ ഹെൽത്തി ആണോ? അതന്നെ. നമ്മൾ ഈ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ചെയ്തെടുക്കുമ്പോ എന്ന് പറഞ്ഞ പല കംപ്ലൈന്റ്സും വരുന്നുണ്ട്. അത് തന്നെ. അതെ, നമ്മുടെ അടിപൊളി കാലിക്കോ കാറ്റാണ് കേട്ടോ. നല്ല സുന്ദരി കാറ്റാണ്. സുന്ദരി തന്നെ പറയേണ്ടി വരും, കാരണം കാലിക്കോ ഫീമെയിൽസ് മാത്രമല്ലോ ചേച്ചി. അതങ്ങനെ മുമ്പേ വന്ന ലൈനേജ് അങ്ങനെ അത് അങ്ങനെയാണോ? അതിന്റെ ഇറങ്ങിയിട്ട് കണ്ടിട്ടില്ല അല്ലേ? ഓക്കെ ഓക്കെ. പക്ഷെ ഇന്നാള് നമ്മുടെ ഒരു വീഡിയോ ഇറങ്ങിയപ്പോ കാലിക്കോ ഫീമെയിൽസ് മാത്രം ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോ ഏതൊരാള് പറഞ്ഞു കാലിക്കോ മെയിൽ ഉണ്ട് എന്നൊക്കെ പറയണ്ടായിരുന്നു. കുറവല്ലേ? ഇതൊക്കെ അത്യാവശ്യം പ്രായമുള്ള കാറ്റാന്ന് തോന്നല്ലേ? ഇവളുടെ കുട്ടികൾ കൊടുക്കാനുണ്ടാ? ഇപ്പൊ പ്രഗ്നന്റ് ആണ്. മുമ്പത്തെ കുട്ടികളൊന്നും ഇല്ല അല്ലെ? ഇത് അടിപൊളി കാറ്റാണ് കേട്ടോ. നല്ല ഡാർക്ക് കാലിക്കോ അല്ലെ? ആളിത്തിരി കുറുമ്പിയാണ്. പ്രസവം ആയി കിടക്കണേന്റെ പ്രഗ്നന്റ് ആണ്. അപ്പൊ ചേച്ചി അതിനധികം ഇറിറ്റേറ്റ് ചെയ്യണ്ട. അപ്പൊ നമ്മുടെ ഇത് അധികം നല്ല പൂച്ചകൾ ഇതിൽ കുറെ എടുക്കുന്നുണ്ട് കേട്ടാ. ഈ സെക്ഷനിൽ കൂടുതലും കാലിക്കോസ് ആണെന്ന് തോന്നണ്ടല്ലേ ചേച്ചി? കാലിക്കോ അത്യാവശ്യം ചേച്ചിയിലുണ്ട്. അത് നല്ല അടിപൊളി ഗോൾഡൻ കാറ്റാണല്ലോ. നല്ല അടിപൊളി ഗോൾഡൻ കളർ കാറ്റാണ് കേട്ടാ. അടിപൊളി. ഇതൊന്നും കൊടുക്കാനുള്ളതല്ല? കൊടുക്കില്ല. നല്ല വലിയ അഡൽട്ട് കാറ്റുകൾ ചേച്ചിയിൽ വല്ലതും കൊടുക്കാനുണ്ടോ? അത്രയും ആവശ്യക്കാരാണെങ്കിൽ മാത്രം. ചേച്ചി അപ്പൊ ഇത് വരുന്നത് നല്ല ലൈറ്റ് കളർ ഗോൾഡ് ആണല്ലോ വരുന്നത്. അപ്പൊ ഇതിനെ സ്റ്റഡ് അയക്കുന്ന മെയിലിന്റെ കളർ ഏതൊക്കെ ആയിരിക്കും? എങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങാൻ ചാൻസ്? നമ്മൾ ഇവിടത്തെ മെയിൽസിനെ കൊണ്ട് മാത്രമാണോ സ്റ്റഡ് അയക്കാറ്? പുറത്തുനിന്ന് ചെയ്യിക്കാറില്ല? മെയിൽ ഉണ്ടല്ലേ? പിന്നെ നമ്മുടെ ഇവിടെ വന്നതിൽ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയിൽ വൈറ്റ് കാറ്റുകൾ പരമാവധി കുറവല്ലേ? കുറഞ്ഞു. പിന്നെ നോക്കാനായാലും ഇത്തിരി ടഫാണല്ലേ? ഓക്കെ ഓക്കെ. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെയർ ഉള്ള പൂച്ചകളുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. പൂച്ചനെ കുറിച്ച് അറിയാവുന്നവർക്കും അറിയാത്തവർക്ക് അതിൽ പോലും അറിയാം. ഒരു പേർഷ്യൻ കാറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ ഹെയർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അട്രാക്ഷൻ. ഫേസും അട്രാക്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം. ഇത് ഏകദേശം എത്ര വയസ്സുള്ള പൂച്ചയാ? 1 വയസ്സ് ക്രോസ് ചെയ്തിട്ടുള്ള പൂച്ചയാണ് കേട്ടോ. ഫസ്റ്റ് ക്രോസിംഗ് ആണെന്നാണ് കണ്ട. അതിനധികം പ്രായം തന്നെ ഫേസിൽ തോന്നിക്കുന്നില്ല കേട്ടാ. നല്ല യെല്ലോയിഷ് ഐസും കാര്യങ്ങളൊക്കെയാണ്. നോക്കിയൊക്കെ. ജാക്കിനെ കൊണ്ടാണ് ക്രോസ് ചെയ്തത്. ജാക്കിനൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ചേച്ചി അതിന് കേട്ടോ. ഇതിലൊക്കെ അപ്പൊ ക്രോസ് ചെയ്തിട്ടാണ് പൂച്ചകളായിരിക്കുമല്ലോ. ഓക്കെ ചേച്ചി അടുത്തതിനെടുത്ത്. നമുക്ക് കൂടിന്റെ അകത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട് ചേച്ചി. അങ്ങനെ തന്നെ കയറി പോകണ്ട കേട്ടോ കൂടിന്റെ ഉള്ളിലേക്ക്. ഇതൊക്കെ ഇപ്പൊ ചേച്ചി ലേറ്റസ്റ്റ് ആയിട്ട് പണിത് കൂടുകളല്ലേ?
പണിത് കൂടുതലാണ്. ഇതേ അടുത്ത കാലിക്കോട്ടെ. എക്സ്ട്രീമാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കാലിക്കോ കാറ്റ് ഇപ്പൊ ചേച്ചിയുടെ എല്ലാം തോന്നുന്നുണ്ട് കേട്ടാ. ക്രൈസ് ആണ് എനിക്ക്. പക്ഷെ പേഴ്സണലി ഈ കാലിക്കോനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് മറ്റേ ഡാർക്ക് കാലിക്കോ. ഡാർക്ക് കാലിക്കോനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഈ ഒരു ടൈപ്പ് കാലിക്കോക്ക് വല്ല ഇപ്പൊ നമ്മൾ നേരത്തെ എടുത്ത ഡാർക്ക് കാലിക്കോ ആണ്. ഇപ്പൊ ഇതിനെ സംബന്ധിച്ചോളം ഇത്തിരി ലൈറ്റ് അങ്ങനെ വരുമ്പോ വല്ല പറയൂല്ലേ? ഓക്കെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് ഡയലൂട്ട് കാലിക്കോ ആണ് കേട്ടോ. എക്സ്ട്രീം കാലിക്കോ ആണല്ലേ? കണ്ട ഇതിന്റെ ഫേസും കാര്യങ്ങളൊക്കെ നോക്കി നോക്കിയാൽ എക്സ്ട്രീം ആണ് കേട്ടോ. അത് അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ള കാറ്റ്സ് ആണ്. നല്ല വൃത്തിയും എടുപ്പുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ കാലിക്കോസിന്റെ പറയുമ്പോ ഒരു ചെളി പിടിച്ച് അങ്ങനെ പെട്ടെന്ന് അറിയൊന്നുമില്ലല്ലോ സത്യത്തില്. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ വൈറ്റ് ഉണ്ട് ശരിക്കും, അടിഭാഗത്ത് ഉണ്ട്. എന്നാലും ഇവര് മൊത്തത്തിലൊരു ഒരു ചെളി കളറാണ് ശരിക്കും പറഞ്ഞിട്ട് തന്നെ. ഇലയേച്ചി അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നോക്കി നോക്കിയാൽ മൊത്തത്തിൽ നോക്കി നോക്കിയാൽ. പക്ഷെ ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ ഡാർക്ക് കാലിക്കോന്റെ അത്രയും എനിക്ക് ഡാർക്ക് തന്നെയാണ് ഇഷ്ടം. അതിലിട്ടോ ചേച്ചി ഡയലൂട്ട് കാലിക്കോ ആണ് കേട്ടാ. ഇതും അടിപൊളിയാണ്. ഇവര് കടിക്കാൻ അങ്ങനെ ഒന്നും ഇല്ലല്ല. ഇത് ക്രോസിംഗ് കഴിഞ്ഞ് കിടക്കുന്നതാണോ? ക്രോസിംഗ് കഴിഞ്ഞ് കിടക്കുന്നത് തന്നെയാണ് അല്ലേ? അപ്പൊ ഒരുപാട് കിറ്റൻസ് അപ്പൊ സ്റ്റോക്ക് ഇറങ്ങാനുണ്ടപ്പോ അല്ലെ ശരിക്കും? എന്റെ പൊന്നെ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് തരാം. വീഡിയോസ് നമ്മുടെ പരമാവധി ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാട്ടാ. ഇഷ്ടം പോലെ കിറ്റൻസ് ഉണ്ടാവും കേട്ടാ. ചേച്ചി അതിനിട്ടോ, ചേച്ചി അതിനിട്ടോ ഉണ്ടല്ലേ? ഓക്കെ. നമ്മൾ വേറെ കാര്യം പറയാൻ മറന്നു. നമ്മൾ കാലിക്കോന് ചേച്ചി എത്രയ്ക്ക് കൊടുക്കുക? കിറ്റൻ പ്രൈസ് എത്രയ്ക്ക് കൊടുക്കുക? പരമാവധി അഡ്ജസ്റ്റ് ചെയ്തുള്ള പ്രൈസ് മാത്രം പറയാട്ടാ. 7 തുടങ്ങി അതിന്റെ ക്വാളിറ്റി ഫേസ് ഇറങ്ങുന്നത് ഏതൊക്കെയാന്ന് നോക്കിയിട്ട് കൊടുക്കും അല്ലേ? ഓക്കെ. അപ്പൊ ഇനി നമുക്കൊരു കാര്യം ചെയ്തല്ലേ ചേച്ചി? അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിൽ നല്ല ഇത് നമ്മുടെ ചവിട്ടിയെന്ന് തോന്നുന്നല്ലേ? നല്ല റെഡ് കളർ ചവിട്ടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിയും എടുപ്പും ഉണ്ടാവും കേട്ടോ നമ്മൾ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഏത് കാണിക്കാനുള്ള നമ്മുടെ ബെസ്റ്റ് കാറ്റ് എവിടെയുള്ള? ഇവിടെ കാണിക്കാം അല്ലേ? ഓക്കെ ഓക്കെ. ഇതിലേതാ കാണിക്കാനുള്ള? ഇതിവിടെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ കളക്ഷൻ അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കാറ്റ്സ് ഇവിടെ എടുക്കുന്നുണ്ട്. ജാക്കല ഒമ്പോ ഭയങ്കര ഭീകര ലുക്കാണല്ലോ ചേച്ചി. ഇറങ്ങി കിടക്കുന്നത് അല്ലേ? നമ്മൾ കാണിച്ചവരെ ഇവന്റെ കിറ്റൻസ് ആണല്ലേ? ഓക്കെ. ഇപ്പൊ മെയിനായിട്ട് സ്റ്റഡ് ചെയ്തോണ്ടിരിക്കുന്നത് ഇവനാണല്ലേ? നമ്മൾ നേരത്തെ കാണിച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യണല്ലോ. അവനാ ഏജ് ആവണല്ലോ എന്നുണ്ടല്ലേ? ഇവന്റെ പേര് ജാക്ക് അല്ലേ? ഓക്കെ. ചേച്ചി ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഇവന്റെ ഫേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഫേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ബെസ്റ്റ് ഫേസ് ആണ് കേട്ടോ. ശരിക്കും എക്സ്ട്രീം എന്ന് പറയുമ്പോ ഒരു കറക്റ്റ് ഒരു ഇത് വരണത് ഇവനാണല്ലോ ശരിക്കും ചേച്ചി. അതന്നെ മൂക്കൊക്കെ ഭയങ്കരമായിട്ട് പതിഞ്ഞ് നിക്കണല്ലേ? മൂക്കൊക്കെ പതിഞ്ഞ് പരമാവധി നല്ലോണം ഉള്ളിലേക്കൊക്കെ പോയി നിക്കണം. വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത് ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞിരുന്നു വന്ന സമയത്ത്. അതെ അതെ. ചിലവരതൊരു കംപ്ലൈന്റ് ആയിട്ട് കണക്കാക്കാറുണ്ട്. വരില്ല അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഓക്കെ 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 ഓക്കെ. നല്ല അടിപൊളി കാറ്റാണ് കേട്ടാ. ദേ നോക്കി നോക്കി ഭയങ്കര സൈസാണ് കേട്ടോ ഈ കാറ്റിന്. നല്ല കളറും സൈസും ഒക്കെ ഉണ്ട്. ബെസ്റ്റ് കാറ്റാണ് കേട്ടാ. നോക്കി നോക്കിയാ. വിക്കി എന്തിനാ അവന്റെ പേര്? ജാക്ക്. ഓക്കെ ഓക്കെ. അതല്ലേ? നല്ല ഫേമസ് ആണ് ആള്. അടിപൊളിയാണ് ആള്. നല്ല ഉണ്ടപ്പൻ. ഇവനെ സ്റ്റഡ് ചെയ്ത് കൊടുക്കാറുണ്ട് ചേച്ചി? ഇനി വേണമെങ്കിൽ ചെയ്യാം അല്ലെ? അപ്പൊ നമ്മൾ 5000 രൂപയാണ് ഇതിന്റെ സ്റ്റഡ് സർവീസിന് റേറ്റ് പറയുന്നത്. നിങ്ങൾ ഇതിനെ കാറ്റിന് വന്ന് കണ്ട് ഡയറക്റ്റ് വന്ന് കണ്ട് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ പൂച്ചേനെ കൊണ്ട് ക്രോസ് ചെയ്യാൻ പറ്റുന്നൊരു ഉണ്ടല്ലേ? നമുക്ക് കിട്ടിയോണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ഓക്കെ ഓക്കെ ചേച്ചി കിട്ടും. ഇപ്പൊ നമ്മളിപ്പോ ഈ എന്നിട്ട് പറയാ എക്സ്ട്രീം കാറ്റിനെ കൊണ്ട് ഡോൾ ഫേസിനെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീം കിട്ടാൻ ചാൻസ് ഉണ്ടാ? വളരെ കുറവാണ് കിട്ടാൻ ചാൻസ് അല്ലേ? ഓക്കെ ഓക്കെ. ഇനി നമ്മുടെ ഉണ്ടാ ആ ഗോൾഡൻ എടുക്കാൻ പറ്റില്ലെന്നുണ്ടല്ലേ? ഹീറ്റ് ആയി കിടക്കാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇനി നമ്മുടെ ഈ സെക്ഷനിൽ കുറച്ച് പൂച്ചകൾ എടുക്കുന്നുണ്ടല്ലോ ചേച്ചി? ഇതിൽ നമുക്കിത് ഒരുപാട് കിറ്റൻസ് കൊടുക്കാനുണ്ട് കേട്ടാ. ഇതേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാറ്റ് ആണ് കേട്ടാ. ഫുൾ പഞ്ചാണല്ലേ? ഇത് ഫുൾ പഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഇതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക? കണ്ണിന്റെ സെന്ററിൽ നിന്ന് ഒരു ഇത്തിരി ഇറങ്ങിയിരിക്കണ്ട മൂക്ക്. കണ്ണിന്റെ
കണ്ണ് രണ്ടിന്റെ സെന്ററിലാണല്ലോ. ഓക്കെ ഓക്കെ കുറച്ചിറങ്ങിയാല് ഫുൾ പഞ്ച്. ഫുൾ പഞ്ച് എന്ന് പറയാല്ലേ. ഫുൾ പഞ്ചിന്റെ പ്രൈസ് മാർക്കറ്റ് പ്രൈസ് എങ്ങനെ വരുന്നത്? ഫുൾ പഞ്ച് ഒരു 15 രൂപ. എത്ര മൂന്ന് കിറ്റനാണോ പറയണേ? കിറ്റൻസിനല്ലേ? ഓക്കെ. നമുക്ക് എക്സ്ട്രീം കിറ്റന്റെ റേറ്റ് ഒന്നും പറഞ്ഞില്ല കേട്ടാ. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ. ഇതിലത്തെ ഓരോ കിറ്റൻസിന്റെ അടുത്ത് ചോദിച്ചത് ഇതിൽ ഒരുപാട് കിറ്റൻസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടാ. ജാക്കിന്റെ കിറ്റൻ അതേ കോമ്പിനേഷൻ കളർ തന്നെ അല്ലേ? പക്ഷെ ഫേസ് ഏതാ വന്നിരിക്കുന്നത്? സെമി പഞ്ചിന്റെ ഒരു ഇതാണല്ലേ. ഇത്തിരി കൂടി വലിപ്പമാവണം തോന്നല്ലേ, കറക്റ്റ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ. ചേച്ചി അതിന് കേട്ടോ. ഇത് എത്രയൊക്കെയാ പ്രൈസ് പറയുന്നത് ചേച്ചി? കൊടുക്കുമല്ലേ? അത് മെയില് ഫീമെയിലാ? മെയിലുകളാണല്ലേ നമ്മൾ ഫസ്റ്റ് കാട്ട് ചെയ്തല്ലേ? ഓക്കെ. ഇതൊക്കെ മെയിൽ കാറ്റ്സ് ആണ് കേട്ടാ. ആളെ മെയിൽ ഇത്തിരി ചെളിയുണ്ട് കേട്ടോ. ആള് ഇവിടെ വന്ന സമയത്ത് വെള്ളത്തിൽ കിടന്ന് ആകെ മറിയണത് കണ്ടായിരുന്നു. അതിൽ നിന്ന് കയറി ചെളിയാണ് കേട്ടാ. എല്ലാവരും അറ്റത്തൊക്കെ പോയി കിടക്കാണ് കേട്ടാ. ഇത് മെയിൽ തന്നെയാണല്ലേ? ഓ, ഇതൊക്കെ ഫീമെയിൽ കോമ്പിനേഷനിൽ വരാണെങ്കിൽ അടിപൊളിയാണല്ലേ ചേച്ചി? കൊറേ ഉണ്ടായിരുന്നു കേട്ടാ. സെയിലായി പോയില്ലേ? അപ്പൊ അത്യാവശ്യം നല്ല സെയിൽ ഉണ്ട് കേട്ടാ. വേറെ ഒന്നും കൊണ്ടല്ല, ചേച്ചിയുടെ വീഡിയോ ഒരാള് പോലും യൂട്യൂബിൽ ചെയ്തിട്ടില്ല. അപ്പൊ ചേച്ചി നമ്മളെ ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു ചേച്ചി നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പരമാവധി കിറ്റൻസ് ഉണ്ടായിരിക്കണം നമ്മുടെ അതന്നെ ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. വലുതാവുള്ളതൊക്കെ വലുതാവട്ടെ എന്ന് പറഞ്ഞു. സെയിലായി കിടക്കുന്നതാണല്ലേ? ഫുൾ പഞ്ച് കിറ്റൻ അല്ലേ? ഓക്കെ ഓക്കെ. അതിനായാലും കേട്ടോ ചേച്ചി. പിന്നെ അതിൽ അങ്ങനെ ഗോൾഡ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടാ. ചേച്ചിക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം വലിയൊരു കൂട് തന്നെയാണ് ചേച്ചി അടിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. വലിയൊരു 6 അടി 7 അടി നീളം ഉണ്ടാവില്ല ചേച്ചി കൂട്. ഓരോ കള്ളി 7 അടി നീളം ഉണ്ടാവും കേട്ടോ. അപ്പൊ എടുക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. വേണ്ട, ഇത് ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഫേവറേറ്റ് കളർ എന്ന് പറയുന്നത് ലൈറ്റ് ഗോൾഡ് അല്ലെങ്കിൽ ഡാർക്ക് ഗോൾഡ്. ഇത് അത്രയും ബെസ്റ്റ് കാറ്റാണ് കേട്ടോ. ഈ 6000 രൂപ അല്ലേ? നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ട് കേട്ടാ. നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള കിറ്റനാണ് കേട്ടോ ഇത്. എന്നെ മുഖം കാണിച്ചു ചേച്ചി. ഫേസ് ചെയ്ത് വരെ ഡോളാണല്ലേ? കൂടുതൽ ഇങ്ങനത്തെ കളറിൽ ഡോളൊക്കെ എന്നെ ഇറങ്ങാന്നുണ്ടല്ലോ. ഡിയേ സുന്ദരി പുച്ചേ. ഇതിന്റെ കണ്ണൊക്കെ ഒരു ബ്രൗൺ കളർ ഞാൻ തോന്നല്ലേ? നല്ല അടിപൊളി സുന്ദരി കാറ്റാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇത് രസം നോക്കിയാൽ അതിനായില്ല കേട്ടോ ചേച്ചി. പിന്നെ നമ്മുടെ ഈ സെക്ഷൻ കഴിഞ്ഞു തോന്നല്ലേ? അപ്പം നമുക്ക് വളരെ പരമാവധി നമ്മളിപ്പോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പ് ചെയ്തിരിക്കുന്ന ഒരുപാട് വീഡിയോസിലേക്ക് ഈ പറഞ്ഞ പോലെ 50, 60, 70 കാറ്റ്സ് ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞ കിറ്റൻസ് ഒക്കെ കൂട്ടിയിട്ട് അത്രയും ഉണ്ടാവും. പക്ഷെ നമ്മൾക്ക് ഇവിടെ അഡൽട്ട് കാറ്റുകൾ ഏകദേശം ഒരു 20, 25 കാറ്റ്സ് മാത്രമാണ് നമുക്ക് ഇവിടെ ഉള്ളത് കേട്ടോ. ഇനി ഇവിടെ കിടക്കുന്നതൊക്കെ പ്രഗ്നൻസി ആയിട്ട് കിടക്കുന്ന ഫീമെയിൽസ് ആണെന്ന് തോന്നല്ലേ ചേച്ചി? ഒക്കെ പ്രഗ്നന്റ് ആണ്. നോക്കി നോക്കിയാൽ നല്ല ഉണ്ടപ്പൻ കാറ്റുകൾ തന്നെയാണ്. ഒക്കെ ഫീമെയിൽസ് ആണ്. പക്ഷെ ഒരു മെയിലിന്റെ തൻ്റെടവും ഡയലൂട്ട് ആണല്ലേ? ചേച്ചി ഇടാൻ പറ്റില്ല. അതിനൊന്നും എടുത്തൊന്നുകൂടി എടുത്തേ. ഇതിന്റെ ഫേസും കാര്യങ്ങളൊക്കെ അതെ നോക്കി. നല്ല സെമി പഞ്ചാണ്. ഇതിന്റെ ഫേസ് കാണുമ്പോൾ അറിയാലേ? നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള നല്ല പൂച്ചയാണ്. ഞാനിവിടെ ചേച്ചിയുടെ അടുത്ത് വന്നപ്പോൾ ചോദിച്ച ഓർമ്മയുണ്ട്, ഇത് മെയിലാണോ ചോദിച്ച ഓർമ്മയുണ്ട്. കാരണം ഇതിന് അത്രയും സൈസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞ പ്രഗ്നന്റ് ആയതിന്റെ ഒരു സൈസ് ഉണ്ടാവും അല്ലേ ചേച്ചി? ഓക്കെ ഓക്കെ. അതിനായാലും കേട്ടോ. ഇത് അടുത്ത കാലിക്കോട്ടാ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ പൂച്ചകളിലും കാലിക്കോ ഉണ്ടല്ലേ? ശരിക്കും നമ്മളെ നാടൻ പൂച്ചകളൊക്കെ പണ്ട് കണ്ടിരിക്കുന്ന നാടൻ പൂച്ചകളൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ കളറാണ് കേട്ടാ. അപ്പൊ അവര് നമുക്ക് കാലിക്കോ എന്ന് പറയാല്ലേ? ഒന്നുകൂടി കാണിച്ചു ചേച്ചി എന്റെ ഫേസ്. വേണ്ട, അടിപൊളി കാറ്റാണ് കേട്ടാ. ഡോളാണല്ലേ? നല്ല ടൈലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചേച്ചി. നല്ല ടൈൽസും കാര്യങ്ങളൊക്കെ. ഇവരൊക്കെ ശരിക്കും ടോയ്ലറ്റ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ പൂച്ചകളല്ലേ? കംപ്ലീറ്റ്ലി. ഇപ്പൊ നമ്മളിവിടെ ട്രായും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു കേട്ടോ ചേച്ചി. ഇവർക്ക് 1, 2 സാധിക്കാനായിട്ടുള്ള ട്രായും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. അപ്പൊ ഞാനത് കംപ്ലീറ്റ് എടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് മാറ്റിക്കുന്നതാണ്. ചേച്ചി നല്ല ലിറ്റർ സാൻഡും കാര്യങ്ങളൊക്കെ നല്ല കാശ് കൂടുതലിന്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ചേച്ചി ഇവരെ കൊടുക്കുന്നില്ല. നല്ല കാശാലും ഉണ്ടല്ലേ ചേച്ചി അതിന്? ചേച്ചി അതിന്റെ ഫേസും കാര്യങ്ങളൊക്കെ ഒന്ന് കാട്ടിയേ. കണ്ടോ നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. ഓ, ഇത് ശരിക്കും പറഞ്ഞാൽ ചേച്ചി ഇവിടുത്തെ ഫീമെയിൽ കാറ്റിൽ എന്റെ ബെസ്റ്റ് കാറ്റ് തന്നോണ്. നല്ല അടിപൊളിയാണ്. ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ എത്രയ്ക്ക് കൊടുക്കാറ്? ഇത് ശരിക്കും ചെളിയാണോ അല്ലെങ്കിൽ ഈ കളറാണ്? ഈ കളറാണല്ലോ. അടിപൊളിയാണ് കേട്ടോ. ഇത് ഏതൊക്കെ ഫേസ് ചെയ്ത് വരുന്നത്? ഡോൾ അല്ലേ? ശരിക്കും ഡോളിന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള എപ്പോഴും ഒന്ന് ഫേസും കൂടെ കാട്ടി ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള ഡോളിനാന്ന് തോന്നുന്നില്ല ചേച്ചി. ഏറ്റവും പ്രൈസ് കുറവും അന്ന് നല്ല ഹെയർ ക്വാളിറ്റിയും. ട്രഡീഷണൽ ലോങ് ഹെയർ എന്നല്ല ഈ ഓൾറെഡി പറയുന്ന പേര്. ചേച്ചി ഒന്ന് അതിന്റെ ഇതൊന്ന് പൊന്നിച്ചാ. നല്ല ഹെയറും നല്ല ഉണ്ടപ്പൻ കാറ്റാണ് കേട്ടാ. പ്രഗ്നന്റ് ചെയ്യാവുന്നുണ്ടല്ലേ?
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഒരു കണക്കൂട്ടലിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് ഒരു 5-10 അഡൽട്ട് കാറ്റുകൾ ഈ പറഞ്ഞ പോലെ പ്രഗ്നന്റ് ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ പോലും ഒരു 10-60 കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് ഉണ്ടാവും തോന്നുന്നില്ല ചേച്ചി, 2-3 മാസത്തിനുള്ളിൽ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ചേച്ചിയുടെ അടുത്ത് വേണമെങ്കിൽ ബുക്ക് ചെയ്തൊക്കെ വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി ചേച്ചിനെ. നിങ്ങളുടെ ഇതിനും നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്ന ഈ സുന്ദര രൂപമായിരിക്കില്ല ഒരു പ്രസവമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോണത് അല്ലേ? അല്ലാന്ന് ഇപ്പൊ പ്രസവം കഴിഞ്ഞ് വീണ്ടും വന്ന ഹെയർ അല്ലേ ഇത്? ആ ഇനിയിപ്പോ ഡെലിവറി കഴിയുമ്പോ ഈ ഹെയർ ഒക്കെ പോവില്ലേ? കുറച്ചൊക്കെ പോവില്ലേ? അതല്ലേ, ഓക്കെ. അതേപോലെ തന്നെ ആവും അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള പൂച്ചകളുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് ഡയറക്റ്റ് വരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ വേറൊരു ജില്ലയിലുള്ള ഒരാളാണ്, നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് മേടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് ചോദിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോയിൽ കാണിച്ച ആ കാറ്റിന്റെ കിറ്റണും ആ പാരന്റും കാണിച്ചു കൊടുക്കുന്നില്ല ഏറ്റവും ബെറ്റർ ചേച്ചി. ഇന്ന കാറ്റിന്റെ കിറ്റണാണോ എന്ന് കൺഫേം ചെയ്തിട്ട് മാത്രം നിങ്ങൾ കാറ്റിന് എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്നാലാണ് ആ ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നിങ്ങളുടെ ഇവിടുത്തെ മെയിൽ കാറ്റിനെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാലോ, അത്രയും ബെസ്റ്റ് കാറ്റാണ് മെയിൽ കേട്ടോ. പിന്നെ ഇത്രയും ഫീമെയിൽ കാറ്റ് ആയാലും ഇത്രയും ക്വാളിറ്റി ഉള്ള കാറ്റിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ നല്ല അടിപൊളി കിറ്റൻസ് ആയിരിക്കും. നമ്മൾ അവൻ എടുത്തിട്ടുണ്ടോ? ഇവനെടുത്തിട്ടില്ല. അതെ, ഇവിടുത്തെ അടുത്തൊരു നല്ലൊരു അടിപൊളി മെയിലാണ്ടത്. മെയിലല്ലേ ഇത്? ഫുൾ പഞ്ച് മെയിലാണ് കേട്ടോ. നല്ല അടിപൊളി മെയിലാണ്. നല്ല ഇവന്റെ കളർ ഏതാ ചേച്ചി വരുന്നത്? ഒരു മിക്സഡ് ആയിട്ടുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു കാലിക്കോ പോലത്തെ ഒരു കളർ തന്നെയാണ് ഇരിക്കുന്നത് അല്ലേ ഇത്? അതെ അല്ലേ? ഇവൻ ക്രോസ് ചെയ്യുന്നുണ്ട്, അവൻ ചെയ്യുന്നുണ്ട്. ഇവന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാ? സ്റ്റാർട്ട് സർവീസ് 3 രൂപയാണല്ലോ പറയുന്നത്. ദേവന്റെ നോക്കി നല്ല ഹെയർ ഉണ്ട് വരുന്നത്. ഇത് ഫേസ് ചെയ്ത് വരുന്ന എക്സ്ട്രീം ഫുൾ പഞ്ച് വരുന്നല്ലേ? എക്സ്ട്രീം എന്ന് പറഞ്ഞാൽ ശരിക്കും നോസ് ഉള്ളിലേക്ക് പോവില്ലേ? ഒന്ന് ഫേസ് ഒന്ന് അമ്മേ അമ്മോ, എനിക്ക് നല്ലൊരു മാന്ത് കിട്ടിട്ടാ. നല്ലൊരു മാന്ത് എനിക്ക് കിട്ടി. നീയാണ് എന്നെ ആദ്യമായിട്ട് മാന്തിയെ പൂച്ചേട്ടാ. അല്ല, മുമ്പ് കിറ്റൻ ഫാക്ടറിയിലും ഒരു മാന്ത് കിട്ടിയിട്ടുണ്ട്. കുറുമ്പ് കാണിക്കണം നീ? തല്ലൂല്ലേ? കുറുമ്പ് കാണിക്കണ്ട നീ? ക്രോസ് ചെയ്തോളല്ലേ? എത്ര റിസൾട്ട് എത്ര കിട്ടുന്നുണ്ട്? കിട്ടുന്നുണ്ടല്ലേ? ഇതിപ്പോ നമ്മുടെ വരുന്ന ഫീമെയിൽ കാറ്റിന്റെ ലൈനേജ് ഒക്കെ അനുസരിച്ചല്ല ആ ഒരു കിറ്റന്റെ എണ്ണൊക്കെ കിട്ടുള്ളൂ ശരിക്കും. അല്ലെങ്കിൽ സ്റ്റഡ് മെയിലിന് ഇത്ര റിസൾട്ട് തരും. അതല്ലേ? ഓക്കെ, അവനായിട്ടോ അല്ലെങ്കിൽ ചേച്ചിനൊന്നും കടിക്കില്ല, മാന്തില്ല അല്ലേ? എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാന്ത് കിട്ടിട്ടോ. അയ്യോ, അവനെടുത്തു ഇഷ്ടപ്പെട്ടല്ലേ, അതാണ് കേസ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു മാന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. നിന്നെ ഞാൻ പതിയെ കണ്ടോളാം. അപ്പൊ നല്ലത് ഭയങ്കര ഇരുമ്പിന്റെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കേജിലാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഓരോ കേജിനും 4 അടി 5 അടി നീളവും വീതിയും ഹൈറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടാ. ഒരു ഇതിൽ തന്നെ 4 പ്രഗ്നൻസി കാറ്റ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. വലിയ കൂടുകളും കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു കൂട് കിടക്കുന്നുണ്ട്, അവിടെ ഒരു കൂട് കിടക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി കാണാനായിട്ട് ചേച്ചി, നമുക്ക് ഇവിടെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കാണാണ്ടല്ലോ നമുക്ക്. ദേ അവനെല്ലാത്തിനെയും കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട് ചേച്ചി. ദേ നോക്കിയേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതിപ്പോ എത്ര ദിവസമുണ്ടോ മാക്സിമം? 20 ദിവസം. കാലിക്കോന്റെ ഡാർക്ക് കാലിക്കോന്റെ കുഞ്ഞാണ് കേട്ടോ ഈ കാണുന്നത്. അയ്യോ, എന്തൊരു സുന്ദരി പൂച്ചല്ലേ, നോക്കിയൊക്കെ. സുന്ദരി കുഞ്ഞുങ്ങളാണ് കേട്ടാ. വളരെ നിസ്സാര സമയമായിട്ടുള്ളവർ പ്രസവിച്ചിട്ട് 20 ദിവസമല്ലേ മാക്സിമം? 20 ദിവസമൊക്കെ ആയ കുഞ്ഞുങ്ങളുണ്ട്. എന്ത് രസം നോക്കിയാ. പക്ഷെ ഈ പ്രായത്തിലൊന്നും കസ്റ്റമേഴ്സ് ചോദിക്കാറില്ലല്ലേ ചേച്ചി? കൊടുക്കാറല്ലേ? ഓക്കെ ഓക്കെ. ഇങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ഈ പറഞ്ഞ പോലെ അത് അതെ അല്ലെ? ഓക്കെ ഓക്കെ. പക്ഷെ അത് സ്വന്തം ഉത്തരവാദിത്വത്തിൽ കൊണ്ടുപോകണം. നമ്മളൊരു ഉത്തരവാദിത്വം നമ്മൾ പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തള്ള പാല് കൊടുക്കുന്ന പോലെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കണമെന്നോ അല്ലെങ്കിൽ ആ ഹെൽത്ത് കിട്ടണമെന്നോ യാതൊരു വക നിർബന്ധമില്ല കേട്ടാ. ഇവള് അടിപൊളിയാണ് കേട്ടാ. ഈ പ്രായത്തിൽ തന്നെ ചേച്ചി മെയിൽ ഫീമെയിൽസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാല്ലേ? അതെ, നോക്കി നോക്കിയാൽ അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്. നമ്മൾ ഈ വിരിച്ചിരിക്കുന്ന മേശം വിരിച്ചിരിക്കുന്ന ക്ലോത്ത് ആയാലും ബെസ്റ്റ് കോമ്പിനേഷനാണ് കുഞ്ഞുങ്ങൾ അങ്ങനെ വെക്കാനായിട്ട്. നോക്കി നോക്കിയാൽ
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ മേടിക്കാട്ടാ. പക്ഷെ നമ്മളൊരു 45 ദിവസമായ കുഞ്ഞിന്റെ പ്രൈസ് തന്നെ മേടിക്കും അല്ലേ ചേച്ചി? ആ പ്രൈസ് തന്നെ തരണേ നമുക്ക്. നമ്മൾ ചെറുതാന്ന് വെച്ച് പ്രൈസ് കുറയില്ല. പാൽപ്പൊടി നമ്മൾ മുമ്പ് കിറ്റൻ ഫാക്ടറിയുടെ വീഡിയോ കാട്ടിയപ്പോ അതിൽ ഈ പാൽപ്പൊടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു കേട്ടോ. ഇതില് എത്ര മെയിൽ ഫീമെയിൽസ് ഉണ്ട്? ഫീമെയിൽ ആണല്ലേ? മെയിൽ ആണല്ലേ? മെയില്. ഓക്കെ. പിന്നെ ഇതേ നമ്മുടെ സുന്ദരി വാവുകൾ ഇത് വേറെ ഇവിടെ ഉണ്ട് കേട്ടാ. 4 ദിവസത്തെ കുഞ്ഞുങ്ങളുണ്ട് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണേ. കണ്ണ് തുറന്നിട്ടില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അത്രയും ക്യൂട്ടാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കാറ്റാണ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളോട് ചാടാൻ നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഏത് കളർ ചേച്ചി? വാൻ കാലിക്കോ എന്ന് പറഞ്ഞ കളറാണ് കേട്ടോ. അയ്യോ ഇതിനെ കയ്യിലെടുക്കാൻ തന്നെ പേടിയായിട്ട് പാടില്ല. അത്രയും ക്യൂട്ടാണ് കേട്ടോ. നോക്കിയൊക്കെ ഇതേ റഷ്യൻ ബ്ലൂ കളേഴ്സ് ആണ്. ഇതിന് ദേ നമ്മുടെ ജാക്കിന്റെ അതേ കോമ്പിനേഷൻ അല്ലേ ചേച്ചി? അടിപൊളിയായിട്ട്. ഇതൊക്കെ ഫേസ് ഏത് വരുന്നതിന്? ഈ 4 കാറ്റും 4 ഈ പൊടിക്കുഞ്ഞുങ്ങളും ഫുൾ പഞ്ച് കിറ്റൻസ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടാ. ഇതിനെയൊക്കെ ചെറുപ്പത്തിലേ ബുക്ക് ചെയ്യേണ്ടവർക്ക് ബുക്ക് ചെയ്യാം. നിങ്ങൾ പറയുന്ന സമയത്ത് നമ്മുടെ ചേച്ചി നിങ്ങൾക്ക് തരൂട്ട. നിങ്ങൾ ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. ചേച്ചിക്ക് ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ വിളിക്കാനുള്ള ഒരു ടൈം അത് കൊടുക്കാമല്ലോ. വേണമെങ്കിൽ ഒരു 10 മണിക്കുള്ളിലൊക്കെ വിളിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ അതെ ഇതൊക്കെയാണ് നമ്മുടെ കിറ്റൻസ് എന്ന് പറയുന്നത്. ഇതൊക്കെ ആര് പ്രസവിച്ച കുട്ടികൾ? പേരൻസ് ഒക്കെ ഉള്ളിലാന്ന് തോന്നുന്നല്ലേ? പേരൻസ് ഒക്കെ ഉള്ളിലാണ്. ഇപ്പൊ നമ്മൾ എന്തായാലും കാണിക്കുന്നില്ല. നമ്മൾ ഇതിന്റെ പേരൻസ് ഒക്കെ അകത്താണ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ നല്ല സ്റ്റഡ് മേഡ്സിനോട് മാത്രം ക്രോസ് ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ ഹെയർ ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. ഗ്യാരണ്ടി ആണ് കേട്ടോ. പിന്നത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ കാറ്റിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ റുക്സാന ചേച്ചിയിൽ നിന്ന് വന്നിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പലർക്കും പല സ്ഥലത്തും ഇങ്ങനെ ഓരോരോ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചാനൽ ഒരിക്കലും ഒരു ഉത്തരവാദി ആയിരിക്കില്ല. കാരണം നിങ്ങൾ കണ്ട് സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും ഡീൽ ചെയ്ത് കാറ്റ്സിന് കംപ്ലയിന്റ് ഇല്ല, സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം വന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി പരമാവധി എല്ലാവർക്കും നല്ല കാറ്റിന് കൊടുക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. നമുക്ക് ഒരു മോശം അങ്ങനെ കേൾപ്പിക്കാൻ പാടില്ല. ഓക്കെ. അപ്പൊ ഇതേ നല്ല കാറ്റിന് നിങ്ങൾക്ക് തരും. അങ്ങനെ ഒരു ഇപ്പൊ ഞാൻ വന്ന് കണ്ടേലായാലും അങ്ങനെ മോശം തോന്നിയില്ല. ഓക്കെ. ഇപ്പൊ മനുഷ്യനേക്കാളും ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ് പൂച്ച. മനുഷ്യന് ഗ്യാരണ്ടി ഇല്ല, പിന്നെ ഒരു പൂച്ചയ്ക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. എല്ലാം ജീവനുള്ള ഒരു വസ്തുവാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോ വേണമെങ്കിലും അതെ നല്ല പോലെ നോക്കാവുന്നുള്ളൊരു മാത്രം പൂച്ചേനെ വളർത്തിയാൽ മതിട്ടാ. വാങ്ങിയാൽ മതി. നമ്മൾ ഇന്ന് വാങ്ങി ഈ ഒരു ചെറുപ്പത്തിലെ ക്യൂട്ട്നെസ് കണ്ട് വാങ്ങിയിട്ട് വലുതാവുമ്പോ ഈ ക്യൂട്ട്നെസ് ഒക്കെ മാറുമ്പോ ചിലവര് പുറന്തള്ളണ ആൾക്കാരുണ്ട്. അതന്നെ അതിന്റെ അനുസരിച്ചുള്ള ഇതുകൾ കൊടുത്താൽ മതി. അതെല്ലേ? ഓക്കെ. നിങ്ങൾക്ക് ഇത് വേറെ ജില്ലയ്ക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാനുള്ള ബോക്സസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാണ്, നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ഇത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 300 രൂപ ബാസ്ക്കറ്റ് പ്രൈസ് കൊടുക്കേണ്ടി വരും അല്ലേ ചേച്ചി? അപ്പൊ ഓക്കെ, അത് ചേച്ചിയുടെ ഇഷ്ടമുണ്ട്, ഞാൻ നിർബന്ധിക്കുന്നില്ല. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ ഇതേ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. അതെ നമ്മുടെ ഇവിടെ അഡൽട്ട് ഒരു 4 മാസത്തെ കിറ്റൻസ് അല്ലേ ചേച്ചി? 4 മാസത്തെ കിറ്റൻസ് നമ്മൾ ഫസ്റ്റ് ഇൻട്രോയിൽ കാണിച്ചിരുന്നു. 2 മാസം അവിടെ 2 മാസം, പിന്നെ 20 ദിവസം എത്തിയത്. പക്ഷെ ഇവരാണ് അടിപൊളിയാവാൻ പോണ കിറ്റൻസ്. നല്ല അടിപൊളിയാവാൻ പോണ കിറ്റൻസ്. നല്ല ഹെയർ ക്വാളിറ്റി ആയിരിക്കും. കാലിക്കോനൊക്കെ അന്വേഷിച്ച് നടക്കണവര് ഇപ്പൊ വന്നോ. എനിക്ക് ഓക്കെ നമ്മള് ഈ അടിയിൽ കിടന്നവരല്ലേ? ഇപ്പൊ എനിക്കിപ്പോ സത്യം പറഞ്ഞ ചേച്ചി ഇപ്പൊ പൂച്ചയോട് ഒരു ക്രൈസ് ഇല്ല. ക്രൈസ് ഉണ്ടായത് മാറി. എനിക്കിപ്പോ ഒരു ക്രൈസ് ഉണ്ട്. കാലിക്കോനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതെ നമ്മുടെ ഗോൾഡൻ കിറ്റൻ ഇങ്ങോട്ട് ചാടാൻ പോണ്. ഇവളെ ഞാൻ അങ്ങോട്ട് എടുത്തേനേട്ടാ. ഇവള് അത്രയും ക്യൂട്ടാണ്, അത്രയും ഡാർക്ക് കാലിക്കോ ആണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോൾഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേഗം ബുക്ക് ചെയ്തോ. കാരണം അത്രയും ക്യൂട്ട്നെസ് ആണ് ഈ കിറ്റൻസ്. കാണിച്ചിട്ടില്ല. അതന്നെ ചേച്ചിക്ക് അത്യാവശ്യം നല്ല സെയിലുണ്ട്. നമ്മുടെ നല്ല സെയിലുണ്ട്. ഞങ്ങളുടെ അങ്ങനെ ഭയങ്കര വികൃതിയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നിൽക്കുകയാണ്. അപ്പം ഞാൻ പരമാവധി ഹോൾഡ് ചെയ്യാൻ പറഞ്ഞ കാരണം കൊണ്ട് മാത്രമാണ് ചേച്ചി ഇതിനൊക്കെ ഹോൾഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിക്കുക, ചോദിക്കുക, വന്ന് ഡയറക്റ്റ് കണ്ടെടുക്കാൻ പറ്റാവുന്ന ഒരു പരമാവധി വരെ വന്ന് കണ്ടെടുക്കുക. കംപ്ലൈൻസ് ഒന്നും ഇല്ല എന്ന ഉത്തരവാദിത്തത്തോട് മാത്രം കൊണ്ടുപോവുക. അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. അപ്പൊ ഏകദേശം നമ്മൾ എല്ലാ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞില്ലേ ചേച്ചി? ചേച്ചി ഇവിടെ ഫുഡ് എന്നിട്ടേക്ക് കൊടുക്കണം, അത് പറഞ്ഞില്ലല്ലോ. റോയൽ കനാനും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ബോണാസിബോ എന്ന് പറഞ്ഞൊരു ഫുഡ് പുതിയതായിട്ട് നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ടെന്നാണ് നമ്മളെ റിപ്പോർട്ട് കിട്ടുന്നല്ലേ? ഓക്കെ. നമുക്ക് ഇതിന്റെ ഗ്രൂപ്പ് ഒക്കെ ഉണ്ടല്ലോ ചേച്ചി മറ്റേ KCF അങ്ങനെ എന്തോ ഒരു ഗ്രൂപ്പില്ലേ? ക്ലബ്ബ്
ക്ലബിലൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, അതിലൊക്കെ മെമ്പറാണ് കേട്ടോ ചേച്ചി. അതെ, അതിൽ വെക്കണ്ടല്ലേ? അതെ, 4 കുഞ്ഞുങ്ങൾ, ക്യൂട്ട് കിറ്റൻസ്, അടിപൊളി. ഇതൊക്കെ നമ്മുടെ അവൻ്റെ പേരെന്താ പറഞ്ഞത്? ജാക്കിന്റെ കുട്ടികളാണ്. ജാക്ക് മാത്രമാണ് ഇപ്പോൾ സ്റ്റഡ് സർവീസ് ചെയ്തോണ്ടിരിക്കുന്നത്. ജാക്കും പിന്നെ മറ്റോനും സെമി പഞ്ച്, ഫുൾ പഞ്ച്. കാലിക്കോ പ്രൊഡ്യൂസർ ആണെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ചേച്ചി നമ്മുടെ അടുത്ത് വിശേഷങ്ങൾ അല്ലേ? സ്റ്റഡ് സർവീസിനല്ലേ? ഓക്കെ ഓക്കെ. കിറ്റൻസ് ആണല്ലേ? ഫുൾ പഞ്ചിന്റെ കിറ്റൻസ്. ഓക്കെ. അപ്പം ഇങ്ങനത്തെ ബാസ്ക്കറ്റിലായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് ചേച്ചി ഇവിടെ നിന്ന് കൊടുത്തേക്കോട്ടെ. കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും സാധനം എത്തും. ഇന്ത്യക്ക് പുറത്ത് പോവോ? പുറത്ത് പോകാൻ ഇത്ര റിസ്ക് ആണല്ലേ? കേരളത്തിൽ എവിടേക്കും നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ഫീ ഒക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഒരു ട്രാൻസ്പോർട്ടേഷൻ കേരളത്തിൽ എവിടേക്ക് 500 രൂപ ഓണ് മേടിക്കുന്നത്. അതൊക്കെ ആ നേരത്തെ വിളിച്ച് ചോദിച്ച് മേടിക്കുക. അതന്നെ എവിടേക്ക് വേണമെങ്കിലും കേരളത്തിൽ എത്തിച്ചു തരും കേട്ടോ. അപ്പം നിങ്ങളിതേ കണ്ടല്ല, ഇവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ, ഒരുപാട് കാറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല. ഉള്ള കാറ്റ്സൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കാറ്റ്സ് ആണ്. അപ്പം നിങ്ങളിവിടെ വന്ന് കണ്ട് തൃപ്തികരമായി മാത്രം വീട്ടിലേക്ക് കാറ്റിന് മേടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ. അപ്പോൾ ചേച്ചി നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഒരു ബൈ കൊടുത്തപ്പോൾ